ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണിക്കണം എന്താണെന്ന് വെച്ചാൽ ഒരു വാട്ടർ അതോറിറ്റിൻ്റെ പൈപ്പ് ലൈന് പൊട്ടിയിട്ടുണ്ട്. അപ്പം മുകളിൽ കയറി എത്തിയിട്ടുണ്ട്. ഞങ്ങൾ പാറക്കൂട്ടങ്ങൾ മല കയറി പോരുകയാണ്. 2 ലെങ്ത്തെ പൈപ്പും എടുത്തിട്ടുണ്ട്, PVC 10 kg പൈപ്പ്. അപ്പോൾ GA പൈപ്പാണ് അവിടെ പൊട്ടിയത് എന്നാണ് പറയണത്. അപ്പം ഓപ്പറേറ്റർ ഇതിലൂടെ പോയപ്പോൾ വെള്ളം അടിയിൽ നിന്ന് അടിക്കുന്നുണ്ട്, ടാങ്കറ്റ് ഫുള്ളാകണില്ല, തോനെ ടൈം എടുക്കുന്നുണ്ട്. അപ്പോൾ മൂപ്പർ വന്നപ്പം കണ്ടതാണ് മലേൻ്റെ മേപ്പോട്ട് പോകുന്ന ലൈനിൽ GA പൈപ്പ് 2 ഇഞ്ച് മണ്ണിൽ പൊട്ടിയിട്ടുണ്ട്, ഓട്ടായിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഫുള്ളായിട്ട് കിട്ടണില്ല അങ്ങോട്ട്. അപ്പോൾ നമ്മളെ സമീപിച്ചാണ് അത് മാറ്റാൻ വേണ്ടി. നമ്മൾ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരം ഞങ്ങൾ പണി കഴിഞ്ഞതിന് ശേഷം 3 ആൾക്കാരും കൂടി ഇങ്ങോട്ട് വന്നതാണ്. അപ്പം കുറച്ച് റിസ്ക്കാണ് അതിൻ്റെ ഉള്ളിലേക്ക് എത്തിപ്പെടാൻ. ഫുള്ള് കാട് പിടിച്ച സ്ഥലങ്ങളാണ്. അപ്പോൾ നമ്മൾ പൈപ്പ് ലൈനും കൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലൂടെയാണ് പൈപ്പ് ലൈൻ പോകുന്നത്. പഴയ GA പൈപ്പ് പണ്ട് ഞങ്ങളിവിടെ മാറ്റിയിട്ടതാണ്. GA പൈപ്പൊക്കെ തുരുമ്പ് പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഒക്കെ PVC പൈപ്പ് തന്നെ നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതൊക്കെ പഴയ പൈപ്പാണ്. തോന പോലായ്മ ഒപ്പിച്ചിൽ പരിപാടിയൊക്കെ നോക്കിയിട്ടുണ്ട്. അത് മാറ്റി നമ്മൾ ഇവിടെ വരെ PVC ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് പോകണമെങ്കിലൊക്കെ ഒരു കത്തി വെച്ച് അരിവാൾ വെച്ച് വെട്ടി തെളിച്ചിട്ടാണ് നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ കഴിയുള്ളൂ. ഫുള്ള് കവുങ്ങുകളൊക്കെ മുള, അതിൻ്റെ കൊമ്പുകളൊക്കെ നമ്മൾ കയ്യിനും കാലിനൊക്കെ കുത്തും. അപ്പോൾ വെട്ടി തെളിച്ച് റെഡിയാക്കിയതിന് ശേഷമാണ് നമ്മൾ അങ്ങോട്ട് ഉള്ളിലേക്ക് പോകുന്നത്. ഈ കാണുന്ന പൈപ്പ് ലൈനാണ് നമുക്ക് പോയിട്ടുള്ളത്. നമ്മൾ കൈക്കോട്ടൊക്കെ എടുത്തിട്ടുണ്ട്, ഒരു പിക്കാസൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. ഈ പോണ ലൈന് ഇവിടെ നമുക്ക് ക്ലിയറായിട്ട് ചവിട്ടി നിൽക്കാനൊന്നും കഴിയണില്ല, ചെരിഞ്ഞ സ്ഥലമാണ്, മലയാണ്. അപ്പോൾ അവർ വെട്ടി റെഡിയാക്കി തരുന്നുണ്ട് നമുക്ക് അങ്ങോട്ട് ഉള്ളിലോട്ട് കിടക്കാൻ വേണ്ടി. നമ്മൾ ടൂൾസൊക്കെ എത്തിയിട്ടുണ്ട്. താഴോട്ട് ഫുള്ള് കാടാണ്, അതുപോലെ മേലോട്ടും. അപ്പോൾ ഇവിടെയാണ് ഭയങ്കര ലീക്ക് എന്നാണ് പറഞ്ഞത്. വെള്ളം നല്ല പോരുന്നുണ്ട്, കുറച്ച് നഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ GA പൈപ്പ് ഇവിടെ നിന്ന് മാറ്റണം നമുക്ക്. ഇവിടെ വരെ PVC ആണ്, അതിന് മുമ്പ് മാറ്റിയതാണ്. ഇനി ഇവിടെ ബ്ലേഡ് വെച്ച് കട്ട് ചെയ്യുക. ഇത് വെള്ളം മേപ്പോട്ട് കയറുന്നതാണ്, ടാങ്കിലേക്ക് പോകുന്ന പൈപ്പാണ് 2 ഇഞ്ച്. അപ്പോൾ ഇവിടെ നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം ഈ GA പൈപ്പ് 2 ലെങ്ത്ത് GA പൈപ്പ് ഉണ്ട്, 12 മീറ്റർ. ഇവിടെ നിന്ന് ഊരി എടുത്തിട്ട് ഇവിടെ നിന്നാണ്ട് പിന്നെ പുതിയ കൊണ്ടുവന്ന പൈപ്പ് നമ്മൾ കൊടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ബ്ലേഡ് വെച്ച് കട്ട് ചെയ്യുകയാണ് GA പൈപ്പ് ഊരിയെടുക്കാൻ വേണ്ടി. അതിൻ്റെ മുകളിലൂടെ മണ്ണ് വന്ന് കൂടിയിട്ട് ഒരു 2.5 മീറ്റർ മണ്ണ് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ മാത്രം നമ്മൾ കളച്ചെടുക്കുകയാണ്. അടുത്തിലൂടെ തോന കീപ്പോട്ട് പോകുന്ന ഓരോ ലൈനുകളും വെള്ളം ഔട്ടായിട്ട് വരുന്ന വെള്ളം തോന വരുന്നുണ്ട് ടാങ്കിൽ നിന്ന് ഓരോ വീട്ടിലേക്ക് പോരുന്നത്. അപ്പോൾ ഒന്നും തട്ടാതെ കളച്ചെടുക്കണം നമുക്ക്. പൈപ്പ് ലൈൻ ഇവിടെ മാത്രമേ ഉള്ളൂ, 2 മീറ്റർ പാറൻ്റെ അതുവരെ കളച്ചെടുക്കാനുള്ളത്. അപ്പോൾ ഇവിടെയാണ് നമുക്കൊരു യൂണിയൻ കാണുന്നത്. അപ്പോൾ ആ യൂണിയനെ നമുക്ക് അയക്കാൻ കഴിയുള്ളൂ. അപ്പോൾ യൂണിയൻ്റെ അതുവരെ നമ്മൾ കാടൊക്കെ വെട്ടിത്തെളിച്ച് അതിനുള്ള മറ്റു പൈപ്പുകൾ ഈ GA പൈപ്പ് കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കെട്ടൊക്കെ അടക്കണം. അതുപോലെ വള്ളികൾ ഫുള്ളായിട്ട് ചുറ്റി കിടക്കുന്നുണ്ട് തോന ഭാഗത്ത്. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കണം. അപ്പോൾ ഇങ്ങനത്തെ വള്ളികളൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ട് ഫ്രീ ആക്കിയിട്ട് നമുക്ക് യൂണിയൻ കഴിക്കാൻ കഴിയുള്ളൂ. അതിൻ്റെ ഉള്ളിലോട്ട് വലിയ മരങ്ങളൊക്കെ ഉണ്ട്, അതുപോലെ മുള്ളുകൾ, പാറക്കല്ലുകൾ ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നിന്ന് പണിയെടുക്കുന്ന സ്ഥലം എന്ന് വെച്ചാൽ നേരെയുള്ള സ്ഥലമല്ല, നേരെ കുത്തനുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ഇവിടെയാണ് നമുക്ക് ചെയ്യാനുള്ളത്. അവിടെ അല്ല, അവർ മറ്റേ പൈപ്പ് ലൈന് മേലോട്ട് പിടിച്ച് കെട്ടുകയാണ്. നമുക്ക് GA പൈപ്പുമുള്ള യൂണിയന് ഒന്ന് ചൂടാക്കണം. അപ്പോൾ നമ്മൾ കുറച്ച് ഓലക്കുടയും തീപ്പെട്ടിയൊക്കെ എടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ഹീറ്റാക്കിയാലേ നമുക്ക് അത് പൈപ്പ് റേഞ്ച് എടുത്ത് പിടിച്ചാൻ കഴിയുള്ളൂ, പിടിച്ചൂരാൻ കിട്ടുള്ളൂ. സമയം വൈകുന്നേരമായിട്ടുണ്ട്, പെട്ടെന്ന് പരിപാടി നോക്കണം. ക്യാമറയും പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ രാത്രിയാവും. ഇവിടെ ഫുള്ള് ജന്തുക്കളൊക്കെ എന്തൊക്കെയുള്ളതെന്ന് നമുക്കറിയില്ല. അങ്ങോട്ട് ഉള്ളിലേക്ക് ഫുള്ളായിട്ട് കാട് പിടിച്ച് കിടക്കുകയാണ്. ഇവിടേക്കൊന്നും ആരും വരലില്ല എന്ന് തോന്നുന്നു. അതിൻ്റെ ഉള്ളിലേക്ക് നല്ല രസമായി പണ്ടത്തെ വഴി കാണാം. 2 ഭാഗത്തും മുളകളുണ്ട്, ചെറിയ മുളകളുണ്ടായി വരുന്നത്. ഫുള്ളായിട്ട് നല്ല രസമാണ് കാണാൻ. അപ്പോൾ അവരത് GA പൈപ്പ് ചൂടാക്കാൻ വേണ്ടിയുള്ള പരിപാടി നോക്കുന്നു. അതുപോലെ അവിടെ കളച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അവർ തീ കത്തിക്കുന്നുണ്ട് യൂണിയന് വേണ്ടി.
ആ യൂണിയൻ നമുക്ക് അയച്ചെടുക്കണം. ആദ്യത്തെ പരിപാടി യൂണിയൻ അയച്ചെടുക്കലാണ്. അപ്പോൾ 1-2 ചൂട്ട് കത്തിച്ച് ചൂടാക്കിയിട്ട് നല്ല പോലെ ചൂടാകണം, ഹീറ്റാകണം. എന്നാൽ മാത്രമേ നമുക്കത് ഊരാൻ കിട്ടുള്ളൂ. അതുപോലെ ആ മണ്ണിൽ കിടക്കുന്ന 2 മീറ്റർ നമുക്ക് മണ്ണിൽ നിന്ന് കടച്ചെടുക്കും വേണം. അപ്പം തീ കൊടുക്കുമ്പോൾ എന്താ പ്രശ്നം എന്ന് ചോദിച്ചാൽ, താഴേക്ക് വീണ കരിയിലകളൊക്കെ തീ പിടിച്ചാൽ പെട്ടെന്ന് തന്നെ പിടുത്തം വിട്ടു പോകും. അപ്പം നമ്മൾ കണക്ഷൻ തീ കൊടുക്കുമ്പോൾ തന്നെ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ചൂടാക്കാൻ നോക്കുന്ന സമയത്താണ് താഴെ തീ പിടിച്ചത്. അത് ആദ്യം എടുത്ത് പിന്നെ നമ്മൾ അതിൻ്റെ അടുത്തുള്ള ഇലകളൊക്കെ ഒന്ന് ഒഴിവാക്കിയതിന് ശേഷം മാത്രമാണ് നമ്മൾ യൂണിയന് GA പൈപ്പ് ഹീറ്റാക്കാൻ തുടങ്ങിയത്. നമുക്കിത് ഊരിയെടുക്കണം. 2 ലെങ്ത്ത് ഊരി ഒഴിവാക്കിയിട്ട് ആ കാണുന്ന ലെങ്ത്ത് മേലാണ് നമുക്ക് ഹോൾസ് വീണിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അടുത്ത് കൂടെ പോകുന്ന 1.25 GA പൈപ്പും അതുപോലെ വേറൊരു 1.25 PVC പൈപ്പും മുകളിൽ കൂടെ പോകുന്നുണ്ട്. പിന്നെ ഒരു 3/4 ഇഞ്ച് വയറിൻ്റെ കേബിളും അതിൻ്റെ ഉള്ളിലൂടെ പോകുന്നുണ്ട്. സിഗ്നൽ വയർ ടാങ്ക് നിറഞ്ഞണമെന്ന് നോക്കാൻ വേണ്ടി. നമുക്കത് തൊടാൻ വയ്യ, ഭയങ്കര ചൂടാണ്. പൈപ്പ് റേഞ്ചർ ക്ലിയർ ആയിട്ട് കുടുങ്ങി നിൽക്കണമില്ല. അതിൻ്റെ പിരി പോയിട്ടുണ്ട്, ത്രെഡ് ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ല. അപ്പോൾ നമുക്കൊന്നും കൂടി ചൂടാക്കണം. ചൂടാക്കിയതിന് ശേഷം ഒന്ന് അടിച്ച് തരിപ്പിച്ചിട്ട് വേണം നമുക്ക് എടുക്കാൻ. നല്ല രീതിയിൽ ഒന്ന് കറങ്ങി കിട്ടണം, ഫ്രീ ആയി കിട്ടണം. നമ്മൾ അടിച്ച ശേഷം പൈപ്പ് റേഞ്ചിട്ട് പിടിച്ചതിന് ശേഷം ക്ലിയർ ആയിട്ട് ഊരിപ്പോരുന്നുണ്ട്. ഈ ലെങ്ത് ഊരിയതിന് ശേഷം നമുക്ക് അവിടെ മുറിച്ചെടുത്തിട്ട് ആ 1-2 ഇഞ്ച് പൈപ്പ് എടുത്ത് മാറ്റുക. എന്നിട്ട് നമ്മൾ PVC പൈപ്പ് കൊടുക്കണം. അതിന് ആദ്യം യൂണിയന് നമുക്ക് ഊരിയിട്ട് ഈ കഷ്ണം അവിടെ കളച്ച് വെച്ചിട്ടുണ്ട്. ഈ യൂണിയൻ ഇതുമൊന്നും നമുക്ക് പെട്ടെന്ന് തന്നെ എടുത്ത് മാറ്റേണ്ടതാണ്. പഴയ പൈപ്പാണ്, മണ്ണിൽ കിടന്ന് ദ്രവിച്ചിട്ടുണ്ട്. മണ്ണുള്ള ഏരിയയിൽ മാത്രമാണ് GA പൈപ്പ് പ്രശ്നം കാണിക്കുന്നത്. വെറും മുകളിലൂടെ ഓപ്പണായിട്ട് പോകുന്നതൊന്നും കാണാറില്ല. മണ്ണിൽ തട്ടിക്കുന്ന സ്ഥലങ്ങളിൽ മാത്രമാണ് ഹോൾസ് വരുന്നത്. അങ്ങനെ ആ ലെങ്ത്ത് പൈപ്പ് നമ്മൾ അവിടെ നിന്ന് എടുത്ത് മാറ്റി. ഇനി നമുക്ക് PVC പൈപ്പ് ആ വരുന്ന ലെവലിൽ തന്നെ PVC പൈപ്പ് വെക്കണം. ഒരു ലെങ്ത്ത് 2 ലെങ്ത്ത് ഒന്നായിട്ടാണ്. നമ്മൾ ഊരിയിട്ടില്ല, സെൻറ്റർ ഊരിയിട്ടില്ല സോക്കറ്റ്. നമ്മളത് നേരെ അങ്ങോട്ട് വലിച്ച് കുഴിന്ന് മാറ്റിയിട്ട് ആദ്യം ഉണ്ടായിരുന്ന ആ ഏരിയയിൽ നമ്മൾ PVC പൈപ്പ് ഇറക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതങ്ങോട്ട് കയറ്റി വെച്ചിട്ട് ഇനി നമുക്ക് വേണ്ടത് PVC പൈപ്പ് എടുത്തിട്ട് അവിടെ കണക്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ആ യൂണിയൻ്റെ കണക്ടറും കൂടി എടുത്ത് മാറ്റിയിട്ട് അവിടെ ത്രെഡ് സീൽ ചുറ്റി നല്ല രീതിയിൽ സെല്ലാക്കി തേച്ചതിന് ശേഷമാണ് നമുക്ക് ഇനി ചൂടാറിയതിന് ശേഷം മാത്രമേ നമുക്ക് ഈ FTA കയറ്റാൻ പറ്റുള്ളൂ. ഈ ചൂടുള്ള സമയത്ത് തന്നെ നമ്മൾ FTA കയറ്റി കഴിഞ്ഞാൽ അതിൻ്റെ പിരിയൊക്കെ പോകും. നല്ല രീതിയിൽ ചൂടുണ്ട്, പിരി നല്ല രീതിയിൽ തന്നെ ത്രെഡൊക്കെ ക്ലിയറാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചില പണികൾ, റിസ്ക്കുകൾ നിങ്ങളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അവിടെ മുകളിൽ നമ്മളെ പണികൾ കാണാൻ വേണ്ടി തോന്നെ ചെക്കന്മാരും നമ്മുടെ ഫ്രണ്ട്സുകളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ ഈ പൈപ്പിന് പണ്ട് ഹോൾസ് വീഴുന്നതാണ്. എന്നിട്ട് അവിടെ എന്തൊക്കെയാണ് വെച്ച് ചുറ്റി നോക്കിയിട്ടുണ്ട്. നമ്മൾ FTA കെട്ടിയതിന് ശേഷം നമ്മുടെ PVC പൈപ്പ് കണക്ട് ചെയ്ത് സോക്കറ്റൊക്കെ ഇട്ടതിന് ശേഷം പശയിട്ട് നല്ല രീതിയിൽ തന്നെ നമ്മൾ തള്ളി കയറ്റി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ആ കാണുന്ന GA പൈപ്പ് അതിൻ്റെ അടുത്തിലൂടെ തന്നെ വെച്ച് ഒന്നായിട്ട് കെട്ടിക്കൂട്ടിയിട്ട് വേണം നമുക്ക് പോകാൻ. അപ്പോൾ നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഇങ്ങനത്തെ വീഡിയോയുമായി വീണ്ടും വരാം. ആർക്കെങ്കിലും എന്തെങ്കിലും പ്രയോജനം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. മറ്റുള്ളവർക്ക് വേണ്ടി വീഡിയോ ഷെയർ ചെയ്യണേ. ആരെങ്കിലും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും താങ്ക്സ്.